എളുപ്പത്തിൽ എങ്ങനെയാണ് നല്ല വറുത്തരച്ച നാടൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 2 സവാള അരിഞ്ഞത് നീളത്തിൽ, പച്ചമുളക്, കറുവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 തക്കാളി, പിന്നെ തേങ്ങ ചിരവിയത്. ഇവിടെ നമ്മൾ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ ചിരവി വെച്ച തേങ്ങ വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ അതിൽ കുറച്ച് സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. അപ്പോൾ നല്ല മണം ഉണ്ടാവും. ഇപ്പോൾ തേങ്ങ നല്ല ബ്രൗൺ കളറിൽ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതെടുത്തിട്ട് അരയ്ക്കാം. നല്ല മൈ പോലെ അരയ്ക്കണം, വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലത്, നല്ല മണം ഉണ്ടാവും. ഓയിൽ നന്നായി ചൂടായ ശേഷം നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇടാം. ഇപ്പോൾ സവാളയൊക്കെ വെന്ത് നല്ല ബ്രൗൺ കളറിലായിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ചേരുവകളൊക്കെ ചേർത്താം. ആദ്യം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, പിന്നെ നീളത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇതും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി അതിൽ ചേർക്കാം. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്ന ശേഷം നമുക്കിനി ബാക്കിയുള്ള മസാലകൾ ചേർക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇനി 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ ഗരം മസാലയും 2 സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് മസാലയൊക്കെ മിക്സായിട്ട് വരണം, കരിയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ മസാലയായിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം 1/2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം, കൂടരുത്. ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇനി ഒന്നും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കണം.
ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർക്കണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് അരയണം. നല്ല മൈ പോലെ ഉണ്ടാവണം, വെള്ളം തീരെ ചേർക്കരുത് കേട്ടോ. ഇനി അരപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്താൽ നമ്മുടെ നാടൻ വറുത്തരച്ച ചിക്കൻ കറി റെഡി.